നമസ്കാരം. ഇപ്പോൾ പാകിസ്ഥാന്റെ കാര്യം പറയുകയാണെങ്കിൽ പാകിസ്ഥാന്റെ പ്രധാനപ്പെട്ട ശത്രു ഇന്ത്യയാണെന്നൊക്കെയാണ് നമ്മൾ പറയുന്നത്. അവരും പറയുന്നത് അങ്ങനെയൊക്കെയാണ്, അല്ലെങ്കിൽ ഇത്രകാലം പറഞ്ഞുകൊണ്ടിരുന്നത് ഇതൊക്കെ തന്നെയാണ്. പക്ഷെ ഇപ്പോൾ പറയുന്നു പാകിസ്ഥാന്റെ മുഖ്യ ശത്രു ഇന്ത്യ അല്ല, ഇസ്രായേലാണ് എന്ന്. ഈ കഴിഞ്ഞ ദിവസങ്ങളിലാണ്, കുറച്ച് ദിവസം മുൻപാണ് എന്ത് സംഭവിച്ചത്? അറബ് രാജ്യങ്ങൾ, യുഎഇ അടക്കമുള്ള അറബ് രാജ്യങ്ങൾ ഇസ്രായേലുമായി ഒരു നയതന്ത്ര ബന്ധവും അതിന്റെ കാര്യങ്ങളുമൊക്കെ ആരംഭിച്ചത്. അതിനുശേഷം ഒരു മനംമാറ്റം ഉണ്ടായതാണോ പാകിസ്ഥാന് ഈ ഒരു വിഷയത്തിൽ, അറിയില്ല, നോക്കാം. പക്ഷേ ഇപ്പോൾ ലോകത്താകെ ഈ മുസ്ലിം രാജ്യങ്ങൾക്കിടയിൽ ഒരു ചേരുതിരിവ് ഉണ്ടായിരിക്കുന്നു. അതായത് തുർക്കി നേതൃത്വം നൽകുന്ന ഒരു വിഭാഗവും ഈ പാകിസ്ഥാനൊക്കെ ആ വിഭാഗത്തിൽ പെടുന്നതാണ്. അതുപോലെ തന്നെ സൗദി നേതൃത്വം നൽകുന്ന മറ്റൊരു വിഭാഗവും ഉണ്ടായിരിക്കുന്നു എന്നാണ് ആഗോളതലത്തിൽ വിലയിരുത്തപ്പെടുന്നത്. അപ്പോൾ ഈ ചേരുതിരിവ് പാകിസ്ഥാന്റെ മനസ്സിൽ ചില ആശങ്കകൾക്ക് വഴിവെച്ചിരിക്കുന്നു. അതിന്റെ ഒരു ഫലസൂചകമായിട്ടാണ് ഈ ചിന്ത, ഇസ്രായേലാണ് തങ്ങളുടെ പ്രധാനപ്പെട്ട ശത്രു, ഇന്ത്യ അല്ല എന്നൊക്കെ പറഞ്ഞു വരുന്നത്. ഇതിന്റെ അടിസ്ഥാനം എന്താണ്, അല്ലെങ്കിൽ ഇങ്ങനെ പറയുന്നതിന്റെ ഒരു ബേസ് എന്താണ് എന്നൊന്നും നമുക്കറിയില്ല. പറയുന്നത് ഇമ്രാൻഖാൻ ആയതുകൊണ്ട് ചിലപ്പോൾ മണ്ടത്തരമായേക്കാം. എന്തൊക്കെയായാലും ശത്രു ഉണ്ട് ഉറപ്പാണ്. എല്ലാവരുമായും ശത്രുവും ശത്രുതയും അതുപോലെ ആഗോളതലത്തിൽ ഈ ഭീകരവാദത്തിന്റെ കച്ചവടവും ഒക്കെ ഏറ്റെടുത്ത രാഷ്ട്രമായതുകൊണ്ട് ആരെങ്കിലുമായൊക്കെ ശത്രുത ഇല്ലാതെ എല്ലാവരുമായും സൗഹൃദമായി കഴിയണം എന്ന ആഗ്രഹമൊന്നും പാകിസ്ഥാനില്ല. അവർക്ക് ആരെങ്കിലുമായും ശത്രുത ഉണ്ടായേ പറ്റൂ, അതാണ് അവരുടെ രീതി. അവരുടെ പാരമ്പര്യവും അത് തന്നെയാണ്. പാകിസ്ഥാന്റെ മുഖ്യ ശത്രു ഇന്ത്യ അല്ലെന്നും വിഘടനവാദികളായ മുസ്ലിങ്ങളെ കൊന്നൊടുക്കുന്ന ഇസ്രായേലാണെന്നും പ്രധാനമന്ത്രി ഇമ്രാൻഖാൻ പറഞ്ഞിരിക്കുന്നു. വിഘടനവാദികളെ പിന്നെ എന്താ ചെയ്യേണ്ടത്? പൂട്ട് പൂജിക്കാനൊന്നും ഏതായാലും പറ്റില്ല. അടങ്ങി നിന്നില്ലെങ്കിൽ അടിപതറും, ഉറപ്പാണ്, അല്ലെങ്കിൽ അടിപാവും. ഇസ്രായേൽ തന്റെ ഒരു പ്രധാനപ്പെട്ട ശത്രുവാണെന്ന് പറയുന്നു. ഇസ്രായേലിനെ ഒരു രാജ്യമായി താൻ അംഗീകരിക്കുന്നില്ല. അല്ല, പാകിസ്ഥാനും ഇമ്രാൻഖാനും ഒക്കെ ഇസ്രായേലിനെ രാജ്യമായി അംഗീകരിച്ചില്ലെങ്കിൽ ഇസ്രായേൽ പേടിച്ചങ്ങ് ഒളിച്ചോടിപ്പോവും എന്ന് വിചാരിച്ചായിരിക്കും ഇതൊക്കെ പറയുന്നത്. ഇസ്ലാമാബാദിന്റെ ഭാഗത്ത് നിന്ന് ഇത്തരത്തിൽ ഒരു നടപടിയും ഉണ്ടാകില്ല. യുഎഇ അംഗീകരിക്കുന്നതിനെ കുറിച്ച് പാകിസ്ഥാന് മറുപടിയില്ല. മറുപടി പറഞ്ഞാൽ പണിപാളും, അതുകൊണ്ടാണ് മറുപടി പറയാത്തത്, പേടിയാ. എന്നാലും ഇങ്ങനെയൊക്കെ പറയാൻ പറ്റുന്നുണ്ടല്ലോ, അപാര ധൈര്യം തന്നെ. പാകിസ്ഥാന് മറുപടിയില്ല. മുസ്ലിം രാജ്യങ്ങൾക്കെതിരായിട്ടാണ് ഇസ്രായേൽ പ്രവർത്തിക്കുന്നത്. ഗാസയിലെ മുസ്ലിങ്ങളെ കൊന്നൊടുക്കുകയാണ് എന്നൊക്കെയാണ് ഇമ്രാൻഖാൻ പറയുന്നത്. പലസ്തീനികൾക്ക് സ്വീകാര്യമായ ഒരു പലസ്തീൻ രാഷ്ട്രം ഉണ്ടാകുന്നതുവരെ ഇസ്രായേലിനെ അംഗീകരിക്കില്ല. പലസ്തീനികൾക്ക് സ്വീകാര്യമായത് എന്നുദ്ദേശിച്ചത് ഒരു മതവാദിയായ അല്ലെങ്കിൽ മത തീവ്രവാദത്തിന് പ്രാധാന്യമുള്ള ഒരു രാഷ്ട്രം എന്നാണ് പാകിസ്ഥാൻ ഉദ്ദേശിച്ചത്, അല്ലെങ്കിൽ ഇമ്രാൻഖാൻ ഉദ്ദേശിക്കുന്നത് അത് തന്നെയാണ്. മറ്റ് രാജ്യങ്ങൾ എന്തു ചെയ്യുന്നു എന്ന് നോക്കിയല്ല പലസ്തീൻ വിഷയത്തിൽ പാകിസ്ഥാൻ നിലപാട് സ്വീകരിക്കുന്നത്. പലസ്തീൻ വിഷയത്തിൽ പാകിസ്ഥാൻ നിലപാട് സ്വീകരിച്ചില്ലെങ്കിൽ പാകിസ്ഥാന് കരച്ചിൽ വരും, അല്ലെങ്കിൽ പലസ്തീന് കരച്ചിൽ വരും, ഇസ്രായേലിന് കരച്ചിൽ വരും, ഇന്ത്യക്ക് ഇന്ത്യ വിങ്ങിപ്പൊട്ടും എന്നൊക്കെ ആയിരിക്കും വിചാരിച്ചിരിക്കുന്നത്. ഒരു ചുക്കും ഇവിടെ സംഭവിക്കില്ല എന്നുള്ള കാര്യം ഇമ്രാൻഖാൻ തന്നെ അറിയാം. പിന്നെ എന്തെങ്കിലുമൊക്കെ പറയണ്ടേ? അതിനുവേണ്ടി ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുന്നതാണ്. പലസ്തീനികൾക്ക് അവരുടെ എല്ലാ അവകാശങ്ങളും നൽകണം, അത് അവർ നേടിയെടുത്തുകൊള്ളും, പാകിസ്ഥാൻ അതിനുവേണ്ടി വെയില് കൊള്ളണ്ട എന്നേ ഈ പൊതുവായിട്ട് പറയാനുള്ളൂ. ഒത്തുതീർപ്പ് ഇല്ലാത്തടത്തോളം കാലം പാകിസ്ഥാൻ ഇസ്രായേലിനെ അംഗീകരിക്കാൻ കഴിയില്ലെന്ന് 1948 മുഹമ്മദ് അലി ജിന്ന തന്നെ പറഞ്ഞിട്ടുണ്ട്. ആയിക്കോട്ടെ, താങ്കളുടെ രാഷ്ട്രപിതാവാണല്ലോ, അദ്ദേഹം പറഞ്ഞത് തന്നെ അംഗീകരിക്കുക. കശ്മീർ വിഷയത്തിൽ ഇസ്ലാമിക രാജ്യങ്ങൾ വരെ ഇന്ത്യക്കൊപ്പം നിന്നതോടെ പാകിസ്ഥാൻ പ്രതിസന്ധിയിലായത് നമ്മളെല്ലാവരും കണ്ടതാണ്. ഇത് മറികടക്കാനാണ് പലസ്തീൻ വിഷയത്തിൽ ഇസ്രായേലിനെതിരെ ഇപ്പോൾ പ്രതികരിക്കുന്നത് എന്നാണ് ആഗോളതലത്തിൽ നയതന്ത്ര വിദഗ്ധരും വിദേശകാര്യ വിദഗ്ധരും ഒക്കെ വിലയിരുത്തുന്നത്. കശ്മീർ വിഷയത്തിൽ ചർച്ച നടത്തണമെന്നും അല്ലെങ്കിൽ ഇസ്ലാമിക രാജ്യങ്ങളുടെ കൂട്ടായ്മ OIC പിളർക്കുമെന്ന് പാകിസ്ഥാൻ ഭീഷണി മുഴക്കി. OIC കാര്യത്തിൽ പാകിസ്ഥാന്റെ ഭീഷണിയൊക്കെ അങ്ങ് വിഷമിച്ച് OIC ഇസ്ലാമിക രാജ്യങ്ങളൊക്കെ അങ്ങ് പേടിച്ച് നിലവിളിച്ച് ഓടി ഒളിച്ചു. പിന്നല്ല, പാകിസ്ഥാൻ പറഞ്ഞാൽ ആരാണ് വില കൽപ്പിക്കുന്നത്? ചൈന പോലും വില കൽപ്പിക്കില്ല, നേപ്പാൾ പോലും വില കൽപ്പിക്കില്ല, അവരുടെ രാജ്യത്തുള്ള ജനങ്ങൾ പോലും വില കൽപ്പിക്കില്ല. പിന്നെയാണ് ഈ ഇസ്ലാമിക രാജ്യങ്ങളുടെ കൂട്ടായ്മയിൽ പിളർപ്പുണ്ടാക്കും എന്ന് പറഞ്ഞ് നടക്കുന്നത്. എന്തിരുന്നിട്ട്, എന്ത് കണ്ടിട്ട് ഈ ഭീകര രാഷ്ട്രം, തെമ്മാടി രാഷ്ട്രം എന്ത് കണ്ടിട്ടാണ് ഈ കിടന്ന് ബഹളം കൂട്ടുന്നത്? സൗദി നേതൃത്വം നൽകുന്ന സംഘടനയ്ക്കെതിരെ പാക് വിദേശകാര്യമന്ത്രി ഷാ മുഹമ്മദ് ഖുറേഷി നടത്തിയ ഭീഷണി അന്ന് ഗൾഫ് രാജ്യങ്ങളെ പ്രകോപിപ്പിച്ചിരുന്നു. ഭീഷണിയെ തുടർന്ന് പാകിസ്ഥാനുമായുള്ള വായ്പയും എണ്ണ വിതരണവും സൗദി അവസാനിപ്പിച്ചു. അത് ഇന്നും നിലനിൽക്കുകയാണ്. അങ്ങനെ ഓരോന്ന് പറഞ്ഞ് തട്ടിക്കൂട്ട് നയങ്ങളുമായി മണ്ടത്തരങ്ങളുമായി ഓരോരുത്തരെ പിണക്കി ഇങ്ങനെ മുമ്പോട്ട് പോവുകയാണ് പാകിസ്ഥാൻ. എന്തായാലും ഇന്ത്യയല്ല, ഇസ്രായേലാണ് പ്രധാനപ്പെട്ട ശത്രു എന്ന് പറഞ്ഞല്ലോ. അപ്പോൾ ഇന്ത്യക്ക് അല്ല, ഇന്ത്യക്ക് പാകിസ്ഥാൻ ശത്രുവാണെന്ന് പറഞ്ഞാലും ഇന്ത്യക്കൊന്നുമില്ല, ഭാരതത്തിന് ഒന്നുമില്ല. പാകിസ്ഥാന്റെ രീതികളും ചെയ്തികളും ഒക്കെ നമുക്ക് നന്നായിട്ടറിയാം. ഇവിടെ കയറി കളിച്ചാൽ പണി പാളും എന്ന് പാകിസ്ഥാനും നന്നായിട്ടറിയാം.
പിന്നെ ഹിസ്ബുൾ മുജാഹിദീൻകാരെയും ടെഹരിക്കി താലിബാൻകാരെയും ഒക്കെ കയറ്റി വിട്ടാലോ ഒന്നും ഇവിടെ ഒന്നും സംഭവിക്കില്ല. കാശ്മീരിൽ തീവ്രവാദികൾ നമ്മൾ കഴിഞ്ഞ ദിവസം സോപ്പോർ തുടങ്ങിയ പ്രദേശങ്ങളിലൊക്കെ തന്നെ ഷോപ്പിയാൻ സോപ്പോർ തുടങ്ങിയ പ്രദേശങ്ങളിലൊക്കെ തന്നെ എത്ര തീവ്രവാദികളാണ് ഇവിടുത്തെ സൈന്യത്തിന്റെ വെടിയേറ്റ് കാലമുരുക്കി പോയത്. 72 ഊറികളെ പിടിക്കാൻ നിങ്ങൾക്കൊന്നും നാണമില്ല, എന്നിട്ടും പ്രസ്താവനകളുമായി ഇറങ്ങിയിരിക്കുന്നു. ഇതിപ്പോൾ പാകിസ്ഥാൻ പ്രധാനമന്ത്രി ഇമ്രാൻഖാനെ പൊക്കിപ്പറയാനുള്ള പ്രസ്താവനയൊന്നുമല്ല, പരിഹസിക്കാനും താഴ്ത്തിക്കെട്ടാനുമുള്ള ഒരു പ്രസ്താവനയും ഒരു വാർത്തയും മാത്രമാണ് ഇത്. കാരണം നിങ്ങൾ ജനങ്ങൾക്കറിയാം, ഇവിടുത്തെ ഭാരതത്തിലെ ജനങ്ങൾക്ക് നന്നായിട്ടറിയാം, കേരളത്തിലെ നമുക്കറിയില്ല കേട്ടോ, ഇവിടെ ഇമ്രാൻ കുഞ്ഞുങ്ങളൊക്കെയുള്ള പ്രദേശമാണ് നമുക്കറിയില്ല, ഭാരതത്തിലെ യഥാർത്ഥ ഭാരതീയരായ ജനങ്ങൾക്ക് നന്നായിട്ടറിയാം പാകിസ്ഥാൻ ആരാണ് എന്താണെന്നൊക്കെ. പിന്നെ നിങ്ങൾക്ക് ഇസ്രായേൽ ശത്രുവായി ഇന്ത്യയും ഇസ്രായേലും തമ്മിൽ നല്ലൊരു ബന്ധം, നല്ല ഒരു നയതന്ത്ര ബന്ധം, ഒരു സൗഹൃദ ബന്ധമുണ്ട്. ബെഞ്ചമിൻ നെതന്യാഹു ഇന്ത്യയിൽ വന്നിരുന്നു, നമ്മുടെ പ്രധാനമന്ത്രി ആദ്യമായി ഇസ്രായേൽ സന്ദർശിക്കുന്ന ആദ്യത്തെ പ്രധാനമന്ത്രിയായിരുന്നു ശ്രീ നരേന്ദ്രമോദി. അപ്പോൾ ഇന്ത്യയും ഇസ്രായേലും തമ്മിലുള്ള ആത്മബന്ധവും കാര്യങ്ങളും നമുക്ക് പാകിസ്ഥാൻ അറിയാമോ എന്ന് ഞങ്ങൾക്കറിയില്ല. എന്തൊക്കെയായാലും പാകിസ്ഥാന്റെ പ്രസ്താവന കൊള്ളാം. നിങ്ങൾക്ക് ലോകം മുഴുവൻ ശത്രുക്കളാണ്, ഭീകരവാദികൾ മാത്രമാണ് നിങ്ങളുടെ കൂട്ട്, ഭീകരന്മാരെ മാത്രമേ നിങ്ങൾക്കറിയൂ, ഭീകരത വളർത്താൻ മാത്രമേ നിങ്ങൾ പഠിച്ചിട്ടുള്ളൂ. പിന്നെ ഇമ്രാൻഖാനോട് ഒന്നും പറയാനില്ല, നിങ്ങൾ ഇനിയും പ്രസ്താവനാ യുദ്ധവുമായി അല്ലെങ്കിൽ പ്രസ്താവനകളുടെ മഹാമേളയുമായി ഇറങ്ങുമായിരിക്കും. ലോകം അതൊക്കെ അർഹിക്കുന്ന അംഗീകാരത്തോടെ തന്നെ തള്ളുകയും ചെയ്യും, പ്രത്യേകിച്ച് ഇന്ത്യ. ഞങ്ങൾക്ക് നിങ്ങളൊന്നും ഒന്നുമല്ല എന്നുള്ള കാര്യം ഒന്ന് മനസ്സിലാക്കിയിരുന്നാൽ നന്നായിരിക്കും. വെബ് ഡെസ്ക്.